ഡൽഹി എം എൽ എമാർക്ക് ആശ്വാസം. ഏറെ വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ ശമ്പള വർധന. മറ്റെല്ലാ ആനുകൂല്യങ്ങൾക്കും പുറമെ 90,000 രൂപയായാണ് ശമ്പളം ഉയർത്തിയത്. അതേസമയം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഈ ശമ്പളം കുറവാണെന്നാണ് എം എൽ എമാരുടെ പരാതി. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ് തുടങ്ങിയ പല സംസ്ഥാനങ്ങളിലെയും എം എൽ എമാർക്ക് ഏകദേശം 2 ലക്ഷം രൂപ ലഭിക്കുന്നുണ്ടെന്ന് ഇവർ പറയുന്നു. മറ്റ് സംസ്ഥാനങ്ങളിലെ എം എൽ എമാരുടെ ശമ്പളവുമായി തുക താരതമ്യം ചെയ്യണമെന്നാണ് ആവശ്യം. കേന്ദ്ര സർക്കാരിന്റെ അനുമതിയെ തുടർന്നാണ് ഡൽഹി എം എൽ എമാരുടെ ശമ്പളം വർദ്ധിപ്പിക്കുന്നത്. എം എൽ എമാരുടെ ആകെ ശമ്പളം 54,000 രൂപയിൽ നിന്ന് 90,000 രൂപയായാണ് ഉയരുന്നത്. അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ ബില്ല് കൊണ്ടുവരുന്നതോടെ അടിസ്ഥാന ശമ്പളം 12,000 രൂപയിൽ നിന്ന് 30,000 രൂപയായി ഉയരും. ടെലിഫോൺ ബിൽ, മറ്റ് ചിലവുകൾ എന്നിവയ്ക്കായുള്ള അലവൻസുകൾ പരിഷ്കരിക്കാനും കേന്ദ്രം പച്ചക്കൊടി കാട്ടിയിട്ടുണ്ട്. നിയോജക മണ്ഡലത്തിനായും മറ്റ് ചിലവുകൾക്കായും കൊടുക്കുന്ന പണവും ഉയരും. 2011 നേരത്തെ ശമ്പളം വർദ്ധിപ്പിച്ചത്. 2015 ശമ്പള വർധനയ്ക്ക് കേന്ദ്രത്തിന് അപേക്ഷ സമർപ്പിച്ചെങ്കിലും കേന്ദ്രം നിരസിച്ചിരുന്നു. എം എൽ എമാർക്ക് ഉയർന്ന ശമ്പളം ലഭിക്കുന്ന സംസ്ഥാനങ്ങൾ വേറെയുമുണ്ട്. തെലങ്കാനയിൽ നിന്നുള്ള എം എൽ എമാരാണ് ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങുന്നവരിൽ മുന്നിലുള്ളത്. തെലങ്കാന നിയമസഭാ എം എൽ എമാർക്ക് പ്രതിമാസം 2,50,000 രൂപ ശമ്പളം നൽകുന്നുണ്ട്. ഉത്തരാഖണ്ഡിൽ പ്രതിമാസ ശമ്പളത്തുക 1.98 ലക്ഷം രൂപയാണ്. ഹിമാചൽ പ്രദേശ് സർക്കാർ ജനപ്രതിനിധികൾക്ക് പ്രതിമാസം 1.9 ലക്ഷം രൂപ നൽകുമ്പോൾ ഹരിയാന 1.55 ലക്ഷം രൂപ നൽകുന്നുണ്ട്. രാജസ്ഥാനിൽ 1.42 ലക്ഷം രൂപയും ബീഹാറിൽ 1.3 ലക്ഷം രൂപയുമാണ് ശമ്പളം. അതേസമയം ത്രിപുരയിലാണ് ഏറ്റവും കുറഞ്ഞ ശമ്പളം. 34,000 രൂപയാണ് കുറഞ്ഞ ശമ്പളത്തുക. 5 വർഷത്തെ കാലാവധി അവസാനിച്ചതിന് ശേഷം എം എൽ എമാർക്ക് പെൻഷൻ ഇനത്തിൽ പ്രതിമാസം 30,000 രൂപ ലഭിക്കുന്നു. 8,000 രൂപ ഇന്ധന ചെലവുകൾക്കായി ലഭിക്കും. ജീവിതത്തിലുടനീളം സൗജന്യ റെയിൽവേ പാസും മെഡിക്കൽ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. കഴിഞ്ഞ 7 വർഷങ്ങളിൽ എം എൽ എമാരുടെ ശരാശരി ശമ്പളം 125% വർദ്ധിപ്പിച്ചത്. ഓർത്തിരിക്കേണ്ട മണി ടിപ്സ് മുതൽ സാമ്പത്തിക വാർത്തകൾ വരെ വിരൽത്തുമ്പിൽ. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ ഫിനാൻഷ്യൽ വ്യൂസ്.